हरे कृष्णा। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनाशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्तस्वामिनिधि नामिने नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्यदेशधारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत श्रीवासादि गौरभक्त वृंद। हरे कृष्ण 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 हरे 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 राम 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 हरे। ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭക്തിരസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മൾ ഇന്ന് ഭക്തിരസാമൃത സിന്ധു ഹരേ കൃഷ്ണ 18 അല്ലേ മറന്നു. ഇന്നലത്തെ ക്വസ്റ്റ്യൻ ഏതാണ്? ഭക്തിയുടെ സേവനം അതീന്ദ്രിയ തലത്തിൽ നിർവഹിക്കപ്പെടുമ്പോൾ അത് കൃഷ്ണപ്രേമത്തിന്റെ എന്തായിട്ടാണ് ഉപമിക്കപ്പെടുന്നത് അല്ലെ? എന്തായിട്ടാണ്? ഇവിടെ അത്ര ദർശനം അല്ലെ? ഹരകൃഷ്ണ. എല്ലാവരും ദർശനം മാതാജിയാണ്. ഹരകൃഷ്ണ. ഭാവത്തിന്റെ ഘട്ടത്തിൽ എത്തുമ്പോൾ ഭക്തന്റെ ഹൃദയം ഏത് വിധത്തിലാണ് മാറുന്നത്? ലീല മാതാജി. വിവിധ രുചികളാൽ മാർദ്ദവമാകുന്നു. ഭഗവാന്റെ നേരെയുള്ള വിശുദ്ധ പ്രേമത്തിന്റെ ആദ്യത്തെ ലക്ഷണമായി തന്ത്രശാസ്ത്രത്തിൽ പറയുന്നത് എന്താണ്? രേണു മാതാജി. ഹർഷോന്മാദം. ഭാവത്തിന്റെ ഘട്ടത്തിലെത്തിയ ഒരാൾ ഏതൊക്കെ ഗുണങ്ങൾക്ക് അതീതനായിട്ട് മാറും? സ്മിത മാതാജി. സ്മിത മാതാജി കേട്ടില്ല? സത്വം രജസ് തമസ്. 3 ഗുണം. ഹർഷോന്മാദത്തിന്റെ ഘട്ടത്തിലേക്ക് ഉയരാൻ സാധാരണയായി കാണപ്പെടുന്ന വഴി ഏതാണ്? മിനി മാതാജി. ശുദ്ധഭക്തന്മാരുമായുള്ള നിരന്തര സമ്പർക്കം. സവിശേഷ കാരുണ്യത്താൽ ഭക്തിയിൽ ഉയരുന്നതിനെ എന്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്? സുമംഗല മാതാജി. അംബരീഷ് മഹാരാജാവിന്റെ ശരീരത്തിൽ കണ്ണീരും വിറയലും അനുഭവപ്പെട്ടത് എന്തിന്റെ പ്രവർത്തനമാണ്? ഞാനുള്ളത് മാതാജി. ഹർഷോന്മാദം. പ്രഹ്ലാദ മഹാരാജാവിൽ സ്വാഭാവികമായ ഭക്തി ഉടലെടുക്കാൻ കാരണമായത് ആരുടെ കാരുണ്യമാണ്? രേഖ മാതാജി. കൃഷ്ണ അയാൾക്ക് ഭഗവത് സേവനത്തിൽ സാക്ഷാത്കാരം ലഭിക്കുമ്പോൾ. അതല്ല, ക്വസ്റ്റ്യൻ 8. പ്രഹ്ലാദ രാജാവിൽ സ്വാഭാവികമായ ഭക്തി ഉടലെടുക്കാൻ കാരണം? നാരദ മഹർഷി. ഒരു പ്രസംഗകന് കേൾവിക്കാരുടെ ഹൃദയത്തിൽ മാറ്റം വരുത്താൻ സാധിക്കുന്നത് എപ്പോഴാണ്? ലീല മാതാജി. അയാൾക്ക് ഭഗവത് സേവനത്തിൽ സാക്ഷാത്കാരം ലഭിക്കുമ്പോൾ. നാരദമുനിയുടെ അനുഗ്രഹത്താൽ ഭക്തനായി മാറിയ അസകൃത വർഗത്തിൽപ്പെട്ട വേടൻ ആരാണ്? രേണു മാതാജി. മൃഗാരിയെ കുറിച്ച് ചെയ്യാൻ കിട്ടുന്നുണ്ടല്ലോ അല്ലെ? അത് വരുന്നുണ്ടോ? മനസ്സിലാക്കുന്നുണ്ടോ? ക്ലാസ് ഒന്നുകൂടെ കേട്ട് കഴിയുമ്പോ ഉത്തരം എല്ലാം കറക്റ്റ് ആയിട്ട് കിട്ടുന്നുണ്ട്. കിട്ടുന്നുണ്ട് മാഡം. ക്ലാസ് കേൾക്കുമ്പോ നമുക്ക് പഠിക്കാം, ബുക്കില്ലെങ്കിലും പഠിക്കാം. ഇത് കുഴപ്പമില്ല, ബുക്കില്ലെങ്കിലും നമുക്ക് പറ്റും. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ അധ്യായം 18 അധ്യായം. ആദ്യത്തെ തരംഗത്തിലെ 18 അധ്യായമാണിത്. ഭക്തിരസാമൃത സിന്ധു. ഹർഷോന്മത്ത പ്രേമിയുടെ സ്വഭാവം. ഇന്നലെ നമ്മൾ ഹർഷോന്മത്ത പ്രേമത്തെ കുറിച്ചാണ് നമ്മൾ കണ്ടത്. ഇനി ആ വ്യക്തിയുടെ സ്വഭാവ സവിശേഷതകൾ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നാണ് നമ്മൾ ഇന്നത്തെ 18 അധ്യായത്തില് പറഞ്ഞിരിക്കുന്നത്. എന്തൊക്കെയാണ് ഈ ഹർഷോന്മത്ത പ്രേമത്തിൽ എത്തിയ ഒരു വ്യക്തിയുടെ ഗുണങ്ങൾ, സ്വഭാവം?
അല്ലെങ്കിൽ സ്വഭാവ സവിശേഷതകൾ അത് ഏതൊക്കെയാണെന്ന് പറയുന്നത്. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശില പ്രഭുപാദ് കി ജയ്. 9 സവിശേഷ ഗുണങ്ങൾ ബുക്കിൽ കൊടുത്തിരിക്കുന്നതിന്റെ അത് പോയിന്റുകളാണ് ബുക്കിൽ കൊടുത്തിരിക്കുന്നതിന്റെ ഡിസ്ക്രിപ്ഷൻ ആണ്. നമുക്ക് പോയിന്റ് കൂടി കിട്ടും. ഓർഡർ തെറ്റാണിത്, ബുക്കിലത്തെ ഇത് വന്നിരിക്കുന്നു അല്ലെ. ഒന്നാമത്തെ എന്താണ്? സമയം. അവ്യർത്ഥം. ഒന്നാമത്തെ ഭഗവാന്റെ ഭക്തി രസം ഉപയോഗിക്കാൻ ഉത്സവമായി. രണ്ടാമത്തെ ഇതാണ് ഇവിടെ ഒന്നാമത്തെ വന്നിട്ടുള്ളത്. അതായത് നമുക്ക് ഇതിൽ ഒരു കാര്യം ചെയ്യാം. നമുക്കിത് അവ്യർത്ഥ കാലത്തും ശരിക്കും ഹർഷോന്മത്ത പ്രേമിയുടെ സ്വഭാവം. അപ്പൊ നമുക്കിത് രണ്ടാമത്തെ പോയിന്റ് വന്നിരിക്കുന്നത് ശാന്തി വന്നിരിക്കുന്നത് എത്രാമത്തെ പോയിന്റ്? ശാന്തി രണ്ടാമത്തതാണ്. സ്ഥിരോത്സാഹം രണ്ടാമത്തെ. ഇപ്പൊ ഏത് ഓർഡറിൽ? ഒരു കാര്യം സ്ലൈഡിന്റെ ഓർഡറിൽ ഞാൻ പറഞ്ഞോട്ടെ, ബുക്കിലെ നമ്പർ പറഞ്ഞാൽ മതിയാവും. നമ്മൾ പറഞ്ഞത് ഈ ഹർഷോന്മത്ത പ്രേമിയുടെ സ്വഭാവ സവിശേഷതകൾ, ഗുണങ്ങൾ എന്തൊക്കെയാണെന്നാണ് പറയുന്നത്. ഹർഷോന്മത്തത്തിലെത്തിയ ഒരു വ്യക്തിയുടെ ലക്ഷണങ്ങൾ, സ്വഭാവ സവിശേഷതകൾ. അതില് ഒന്നാമത്തെ പോയിന്റ് നമ്മൾ പറയുന്നത് ശാന്തി. ശാന്തി എന്ന് പറഞ്ഞാല് സ്ഥിരോത്സാഹം. ശാന്തി എന്ന് പറയാം. ശാന്തി എന്നും കൂടി എഴുതി വെച്ചോളൂ കേട്ടോ. അതിന്റെ നേരെ രണ്ടാമത്തെ പോയിന്റിന്റെ നേരെ ബുക്കില് രണ്ടാമത്തെ പോയിന്റ് ആണ് ശാന്തി. സ്ഥിരോത്സാഹം. എപ്പോഴും അടക്കമുള്ളവനും സ്ഥിര പരിശ്രമിയായിരിക്കുക. എപ്പോഴും എങ്ങനെയായിരിക്കും? നമ്മൾ പറയും ഭക്തി എന്ന് പറയുന്നത് എന്താണ്? അച്ചടക്കമുള്ളൊരു സ്വഭാവമാണെന്ന് പറഞ്ഞു അല്ലെ ഭക്തി എന്ന് പറയുന്നത്. അപ്പൊ എപ്പോഴും അടക്കമുള്ളവനായിരിക്കുക, സ്ഥിര പരിശ്രമിയായിട്ടിരിക്കുക, ഉത്സാഹിയായിട്ടിരിക്കുക. സ്ഥിരോത്സാഹിയായ ശാന്തി അല്ലെങ്കിൽ സ്ഥിരോത്സാഹിയാണ് ആര്? ഈ ഹർഷോന്മത്തത്തിൽ എത്തിയിട്ടുള്ള ഒരു വ്യക്തി. എപ്പോഴും അടക്കമുള്ളവനായിരിക്കും, സ്ഥിര പരിശ്രമിയായിരിക്കും. ഒന്നാമത്തത് ശാന്തി എന്ന് പറയുന്നത്. ഈ രണ്ടാമത്തെ പറയുന്നത് അവ്യർത്ഥ കാലത്വം. അവ്യർത്ഥ കാലത്വം എന്ന് വെച്ചാല് അവ്യർത്ഥ കാലത്വം എന്ന് വെച്ചാല് തന്റെ സമയം മുഴുവനും ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ ഉപയോഗിക്കാൻ ഉത്സുകത. അപ്പൊ നമ്മളെ സമയം മുഴുവനും നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കും? ഭഗവത് സേവനത്തിന് വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. അതാണ് അവ്യർത്ഥ കാലത്വം എന്ന് പറയുന്നത്. എല്ലാ സമയവും നമ്മള് ഭഗവത് സേവനത്തിന് വേണ്ടി ഉപയോഗിച്ചിരിക്കും. അങ്ങനെയായിരിക്കും ആര്? ഒരു ഹർഷോന്മത്ത പ്രേമി അങ്ങനെയായിരിക്കും. അത്രയും അവസ്ഥയിലെത്തിയൊരു വ്യക്തി. അപ്പൊ 2 പോയിന്റ് പഠിച്ചു. ഒന്ന് ശാന്തി, 2 അവ്യർത്ഥ കാലത്വം, മൂന്നാമത്തത് വിരക്തി. ഭൗതികമായിട്ടുള്ള ആകർഷണത്തിൽ സദാ അനാസക്തനായിരിക്കുക. അതാണ് വിരക്തി. ഭൗതികമായിട്ടുള്ള കാര്യങ്ങളില് ആസക്തി ഇല്ലാതിരിക്കുക, അനാസക്തനായിരിക്കുക. അത് മൂന്നാമത്തെ വിരക്തി. നാലാമത്തത് മാനശൂന്യത. താൻ നൽകുന്ന സേവനത്തിന് ഭൗതിക ആദരം പോലും ആഗ്രഹിക്കുന്നു. നമ്മൾ എന്തൊക്കെ സേവനങ്ങൾ ചെയ്താലും ഭൗതികമായിട്ടുള്ളൊരു ആദരവ് ആര് പ്രതീക്ഷിക്കുന്നില്ല? ഈ ഒരു വ്യക്തി പ്രതീക്ഷിക്കുന്നില്ല. ഒരിക്കലും നമ്മൾ ചെയ്യുന്നതെല്ലാം നമ്മൾ ചെയ്തു പോകുന്നു എന്നല്ലാതെ അതിനൊരു ആദരവ് ആര് പ്രതീക്ഷിക്കില്ല? ഇത്തരത്തിലുള്ള വ്യക്തികള് പ്രതീക്ഷിക്കുന്നില്ല. അതാണ് മാനശൂന്യത. അടുത്തത് വന്നിട്ട് ആശാബന്ധ. ആശാബന്ധ എന്ന് പറഞ്ഞാല് കൃഷ്ണന്റെ കാരുണ്യം തന്നിൽ ഉണ്ടാകുമെന്ന് എപ്പോഴും ഉറച്ചു വിശ്വസിക്കുക. അപ്പൊ നമ്മളൊരു പ്രതീക്ഷയാണത്. നമുക്ക് എപ്പോഴും എന്തുണ്ട്? ഭഗവാന്റെ കാരുണ്യം നമുക്ക് ഉണ്ടാകും എന്നുള്ള ഉറച്ച വിശ്വാസം. അതാണ് ആശാബന്ധം എന്ന് പറയുന്നത്. ഭഗവാന്റെ കാരുണ്യം നമുക്ക് എപ്പോഴും ഉണ്ടാകും എന്ന് ഉറച്ചുള്ള ഒരു വിശ്വാസമാണ് ആശാബന്ധം. അത് കഴിഞ്ഞിട്ട് അടുത്തത് സമുത്ഖണ്ഡ. സമുത്ഖണ്ഡ എന്ന് വെച്ചാല് വിശ്വസ്തയോടെ സദാ ഭഗവത് സേവനത്തിൽ ഏർപ്പെടാനായിട്ട് ഉത്സുകനായിരിക്കുക. അപ്പൊ നമ്മള് വിശ്വസ്തയോടെ എപ്പോഴും നമ്മൾ എന്ത് ചെയ്യാ? ഭഗവത് സേവനത്തിൽ ഏർപ്പെടാനായിട്ട് ഉത്സുകനായിരിക്കുന്നതാണ് എന്ത്? സമുത്ഖണ്ഡ എന്ന് പറയുന്നത്. സമുത്ഖണ്ഡ. അടുത്ത പോയിന്റ് സമുത്ഖണ്ഡ കഴിഞ്ഞാല് നാമഗണേ സദാരുചി. നാമഗണേ സദാരുചി എന്ന് പറഞ്ഞാല് തിരുനാമങ്ങൾ ഉരുവിടുന്നത് സദാ തൽപരനായിട്ടിരിക്കുക. നാമഗണേ സദാരുചി എന്ന് പറഞ്ഞാൽ തിരുനാമങ്ങൾ ഉരുവിടുന്നതില് സദാ തൽപരനായിട്ടിരിക്കുന്നതാണ്. എപ്പോഴും നമുക്ക് ഭഗവാന്റെ നാമം ജപിക്കുന്നതില് നമ്മൾ സദാ തൽപരനായിട്ടിരിക്കുക. അതാണ് നാമഗണേ സദാരുചി എന്ന് പറയുന്നത്. നാമഗണേ സദാരുചി ഏഴാമത്തത്. എട്ടാമത്തത് പറയുന്നത് ആസക്തി തദ്ഗുണാഖ്യേനെ. ആസക്തി
തദ്ഗുണാഖ്യേനെ, ആസക്തി തദ്ഗുണാഖ്യേനെ എന്ന് പറഞ്ഞാല് ഭഗവാന്റെ സർവാതിശയായ ഗുണഗണങ്ങളെ വർണ്ണിക്കാൻ ഉത്സുകനായിരിക്കും എപ്പോഴും. ഭഗവാനെ കുറിച്ച്, ഭഗവാന്റെ ഗുണഗണങ്ങളെ കുറിച്ച്, നാമരൂപ ഗുണലീലകളെ കുറിച്ചെല്ലാം വർണ്ണിക്കാൻ സദാ ഉത്സുകനായിരിക്കും അദ്ദേഹം. അതാണ് ആസക്തി തദ്ഗുണാഖ്യാനെ, ഭഗവാന്റെ ഗുണങ്ങള് എന്ത് ചെയ്യാനായിട്ട്, വർണ്ണിക്കാനായിട്ട് ഉത്സുകനായിട്ടിരിക്കുക. 9ാമത്തെ പോയിന്റ്, പ്രീതിസ്തത് വസതി സ്ഥലേ, പ്രീതിസ്തത് വസതി സ്ഥലേ, ഭഗവാന്റെ ലീലാവിലാസങ്ങൾ കൊണ്ട് പവിത്രമായിട്ടുള്ള സ്ഥലത്ത് വസിക്കുന്നതില് സന്തുഷ്ടനായിരിക്കും. അതായത് മധുര, വൃന്ദാവനം, ദ്വാരക പോലുള്ള സ്ഥലങ്ങളിൽ താമസിക്കാനായിട്ട് ഇഷ്ടമുള്ളവനായിരിക്കും. ഈ 9 കാര്യം ആണ് ആരുടെ സ്വഭാവം? ഈ ഹർഷോന്മത്ത പ്രേമത്തിലുള്ള ഭക്തിയുടെ ലക്ഷണങ്ങളാണ് ഈ പറഞ്ഞ 9 എണ്ണം. ഈ 9 എണ്ണമാണ് ഈ അധ്യായത്തിൽ ഇനി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു പോകുന്നത്. 1ാമത്തത് സമയത്തിന്റെ ഉപയോഗം. അതാണ് ഇതില് അവ്യർത്ഥ കാലത്വം. ഇപ്പൊ ഈ പറഞ്ഞതും ഇങ്ങനെ തന്നെയാണ്. ബുക്കിൽ തന്നിരിക്കുന്ന ഓർഡർ തന്നെ അല്ലെ. സമയത്തിന്റെ ഉപയോഗം. അവ്യർത്ഥകാലം. കലർപ്പറ്റ ഭക്തൻ തന്റെ വാക്കുകൾ സദാ പ്രാർത്ഥനയ്ക്കായി വിനിയോഗിക്കുന്നു. ഉള്ളിൽ സദാ കൃഷ്ണചിന്തയായിരിക്കും. ജീവിതം മുഴുവൻ ഭഗവത് സേവനത്തിന് വിനിയോഗിക്കും. മറ്റു കാര്യങ്ങളിൽ ഏർപ്പെട്ട് ഒരു നിമിഷം പോലും പാഴാക്കുകയില്ല. ഒരു ഭക്തൻ എപ്പോഴും എങ്ങനെയായിരിക്കും? തന്റെ വാക്കുകൾ ഭഗവാന്റെ പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ട് മാത്രം ഉപയോഗിച്ചുകൊണ്ടിരിക്കും. എപ്പോഴും ഭഗവാനെ കുറിച്ചുള്ള ചിന്തകളെല്ലായിരിക്കും. ജീവിതം മുഴുവൻ ഭഗവത് സേവനത്തിന് വേണ്ടി വിനിയോഗിക്കും. മറ്റു കാര്യങ്ങളിൽ ഏർപ്പെട്ട ഒരു നിമിഷം പോലും പാഴാക്കാൻ ആർക്കുണ്ടാവില്ല? ഒരു ഭക്തനെ സംബന്ധിച്ചുണ്ടാവില്ല. എല്ലാ സമയവും ഭഗവാന്റെ സേവനം. അത് തന്നെയായിരിക്കും ആരുടെ ഉള്ളില്? ഒരു ഭക്തനെ സംബന്ധിച്ച് ഉണ്ടാവണം. അപ്പൊ സമയം വളരെ കൃത്യമായിട്ട് ഉപയോഗിച്ചു കൊണ്ടിരിക്കും ഭഗവത് സേവനത്തിനായിട്ട് വേണ്ടിയിട്ട്. അതാണ് 1ാമത്തത് പറഞ്ഞത്. 2ാമത്തത് സ്ഥിരോത്സാഹം. അസ്വസ്ഥതയ്ക്ക് വേണ്ടത് കാരണമുള്ളപ്പോൾ പോലും തീരെ അസ്വസ്ഥനാകാത്തവനാണ് അടക്കമുള്ളവനും സ്ഥിരോത്സാഹിം എന്ന് പറഞ്ഞത്. അപ്പൊ നമുക്ക് 100 കാരണങ്ങൾ ഉണ്ടാവും നമുക്ക് അസ്വസ്ഥത ഉണ്ടാവാനായിട്ട്. പക്ഷെ എന്നിട്ടും നമ്മൾ അസ്വസ്ഥ ആകാത്തവനാണ് ആര്? അടക്കമുള്ളവൻ അല്ലെങ്കിൽ സ്ഥിരോത്സാഹി എന്ന് പറയുന്നത്. അപ്പൊ ശ്രീമദ് ഭാഗവതം 1ാം സ്കന്ധം 19ാം അധ്യായം 15ാം ശ്ലോകത്തില് പരീക്ഷിത് മഹാരാജാവ് പറയുന്നത്, ബ്രാഹ്മണപുത്രന്റെ ശാപം എന്നിൽ പതിക്കട്ടെ, ഞാൻ അത് കാര്യമാക്കുന്നില്ല. എന്റെ ജീവിതത്തിന്റെ അവസാന നിമിഷങ്ങളിൽ നിങ്ങളെല്ലാം ദയവായി വിഷ്ണുവിന്റെ തിരുനാമങ്ങൾ ഉരുവിട്ടാലും അങ്ങനെ അദ്ദേഹത്തിന്റെ സർവാതിശയായ ഗുണഗണങ്ങൾ സാക്ഷാത്കരിക്കുവാൻ എനിക്ക് സാധ്യതയാകട്ടെ. മഹാരാജാവിന്റെ ഈ പെരുമാറ്റം, ജീവിതത്തിന്റെ അന്ത്യനിമിഷത്തിൽ പോലും പ്രകടമാകുന്ന ക്ഷമാശീലം, ആ മനസ്സിന്റെ സ്വച്ഛന്തമായ നില, ഇതെല്ലാം അടക്കത്തിന് ഉദാഹരണമാണ്. അപ്പൊ സ്ഥിരോത്സാഹം എന്ന് പറഞ്ഞപ്പോ ഇവിടെ എന്താണ് പറഞ്ഞത്? ആരാണ്? പരീക്ഷിത് മഹാരാജാവിന് ബ്രാഹ്മണപുത്രനായിട്ടുള്ള ശൃംഗി ശപിക്കും. ആ ശാപം കിട്ടുമ്പോ എന്താ ചിന്തിക്കുന്നത്? ആ അവസാന നിമിഷങ്ങളിൽ എല്ലാവരും ഭഗവാന്റെ നാമം ഉരുവിടാം. പിന്നെ അതുപോലെ തന്നെ ഭഗവാന്റെ ഗുണഗണങ്ങള് അതൊക്കെ അപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ അതൊക്കെ ചെയ്യുമ്പോ എന്താണ്? സർവാതിശയായ ഗുണഗണങ്ങൾ സാക്ഷാത്കരിക്കാൻ എനിക്ക് സാധിക്കട്ടെ. അപ്പൊ അതൊക്കെ നാമഗുണങ്ങളൊക്കെ ലീലകളൊക്കെ പറയുമ്പോ ആർക്കും അത് സാക്ഷാത്കരിക്കാൻ സാധിക്കും? പരീക്ഷിത് മഹാരാജാവിനും. അപ്പൊ മഹാരാജാവിന്റെ പെരുമാറ്റത്തില് ഈ അന്ത്യനിമിഷത്തിൽ പോലും പ്രകടമാകുന്ന ക്ഷമാശീലം, മനസ്സിന്റെ സ്വച്ഛന്തമായ നില, ഇതൊക്കെ ഈ അടക്കത്തിന് ഉദാഹരണമായിട്ടാണ് പറയുന്നത്. ഇനി അടുത്തത് അനാസക്തി. ഭക്തനിൽ കൃഷ്ണോന്മുഖമായ അതീന്ദ്രിയ പ്രേമം വളരുമ്പോൾ ഇന്ദ്രിയങ്ങൾ ഭൗതിക സുഖങ്ങളിൽ ആകർഷകരാകുന്നില്ല. മനസ്സിന്റെ ഈ അവസ്ഥ വിശേഷത്തിനാണ് അനാസക്തി എന്ന് പറയുന്നത്. അപ്പൊ ഭക്തനിൽ കൃഷ്ണോന്മുഖമായ അതീന്ദ്രിയ പ്രേമം വളരുമ്പോ, ഭക്തന്മാരില് കൃഷ്ണോന്മുഖമായിട്ടുള്ള അതീന്ദ്രിയ പ്രേമം വളരുമ്പോ ഇന്ദ്രിയങ്ങൾ ഭൗതികമായിട്ടുള്ള സുഖങ്ങളിൽ എന്തുണ്ടാവില്ല? അവർക്ക് ആസക്തി ഉണ്ടാവില്ല, ആകർഷനാകില്ല. അപ്പൊ മനസ്സിന്റെ ഈ അവസ്ഥാവിശേഷത്തിനാണ് നമ്മൾ എന്ത് പറയണത്? അനാസക്തി എന്ന് പറയുന്നത്. ആസക്തി ഇല്ലാതിരിക്കുക. ഭഗവാനോടുള്ള എത്രത്തോളം പ്രേമം വർദ്ധിച്ചു വരുന്നോ അത്രത്തോളം നമുക്കിവിടെ ഭൗതികമായ സുഖ സൗകര്യങ്ങളിലൊക്കെ നമുക്ക് എന്ത് വന്നുകൊണ്ടിരിക്കും? അനാസക്തി ഉണ്ടായിക്കൊണ്ടിരിക്കും. ഉദാഹരണം, ചക്രവർത്തിയായ ഭരതൻ കൃഷ്ണന്റെ പാദകമലങ്ങളുടെ സൗന്ദര്യത്തിൽ ആകർഷനായി നന്നേ ചെറുപ്പത്തിൽ തന്നെ കുടുംബം, സന്താനങ്ങൾ, സുഹൃത്ത്, രാജ്യം തുടങ്ങിയവെല്ലാം ഉപേക്ഷിച്ചു. അതിനുള്ള ആസക്തി ഉപേക്ഷിച്ചു. അസ്പൃശ്യമായ വിസർജ്യത്തെ എന്ന പോലെ ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നത് അസ്പൃശ്യമായിട്ടുള്ള അസ്പൃശ്യമായ വിസർജ്യത്തെ എന്ന പോലെയാണ് ഭരത മഹാരാജാവ് എന്ത് ചെയ്തത്? ഭഗവാന്റെ പാദകമലങ്ങളുടെ സൗന്ദര്യത്തിൽ ആകർഷനായിക്കൊണ്ട് ഭൗതികമായിട്ടുള്ള സുഖ
വശീകരിക്കപ്പെട്ടു പോകാതിരിക്കുക എന്നതാണ് യഥാർത്ഥ ഭക്തന്റെ നില. അനാസക്തിയുടെ യഥാർത്ഥ മാനദണ്ഡം ഇതാണ്. ഏതൊരു തരത്തിലുള്ള പ്രലോഭനങ്ങൾ ഉണ്ടായാൽ പോലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? വശീകരിക്കപ്പെട്ടു പോകാതിരിക്കുക. അങ്ങനെ ആയിരിക്കണം ഒരു യഥാർത്ഥ ഭക്തന്റെ നില എന്ന് പറയുന്നത്. അനാസക്തിയുടെ യഥാർത്ഥ മാനദണ്ഡം അതാണ്. ഇപ്പൊ എങ്ങനത്തെയൊക്കെ സിറ്റുവേഷൻസ്, സാഹചര്യങ്ങൾ അല്ലെ പ്രലോഭനങ്ങൾ ഉണ്ടായാലും നമ്മൾ അതിലേക്ക് വീഴാതെ നമ്മൾ ഉറച്ചു നിൽക്കുക. അതാണ് അനാസക്തിയുടെ മാനദണ്ഡം. അടുത്തത് അഹങ്കാരമില്ലായ്മ. നാലാമത്തത് ശുദ്ധ സാക്ഷാത്കാരത്തിന്റെ സർവ്വഗുണങ്ങളുള്ള ഭക്തൻ തന്റെ സ്ഥിതിയിൽ അഹങ്കരിക്കാതിരിക്കുമ്പോൾ അയാളെ നിരഹങ്കാരി എന്ന് വിളിക്കും. നമുക്ക് ശുദ്ധ സാക്ഷാത്കാരത്തിന്റെ സർവ്വഗുണങ്ങളുള്ള ഭക്തൻ അതില് അഹങ്കരിക്കാതിരിക്കുകയാണെങ്കിൽ അയാളെ നിരഹങ്കാരി എന്ന് പറയാം. പത്മപുരാണം പറയുന്നു, ചക്രവർത്തി ആയിരുന്നിട്ട് കൂടി ഭഗീരഥ മഹാരാജാവ് കൃഷ്ണോന്മുഖമായ ഹർഷോന്മത്ത പ്രേമം വളർന്നതിന്റെ ഫലമായി അവധൂതനായിട്ട് മാറി. തന്റെ രാഷ്ട്രീയ ശത്രുക്കളുടെയും അസ്പൃശ്യരുടെയും പോലും ഗൃഹങ്ങളിൽ ഭിക്ഷ യാചിച്ചിരുന്നു. ഇവിടെ ആര് പറഞ്ഞ? ചക്രവർത്തി ആയിരുന്നിട്ട് കൂടി ഭഗീരഥ മഹാരാജാവ് എന്താണ്? കൃഷ്ണോന്മത്തമായിട്ടുള്ള പ്രേമം, കൃഷ്ണോന്മുഖമായിട്ടുള്ള ഹർഷോന്മത്ത പ്രേമം വളർന്നതിന്റെ ഫലമായിട്ട് അവധൂതനായിട്ട് മാറി. രാഷ്ട്രീയ ശത്രുക്കളെ, തന്റെ ശത്രുക്കളുടെ അടുത്ത്, അതുപോലെ തന്നെ അസ്പൃശ്യർ, ഇപ്പൊ നമ്മള് താഴ്ന്ന തലത്തിലുള്ളവർ അല്ലെങ്കിൽ താഴ്ന്ന കുലത്തിലുള്ളവർ, അങ്ങനെയുള്ളവരിൽ നിന്ന് പോലും ആര് ഭിക്ഷ യാചിച്ചിരുന്നു? ഭഗീരഥ മഹാരാജാവ് ഭിക്ഷ യാചിച്ചിരുന്നു പറയുന്നത്. അതാണ് അഹങ്കാരമില്ലായ്മ. ഭിക്ഷ യാചിക്കലിൽ അവഹേളനം സഹിക്കൽ കൂടി ഉൾപ്പെടുന്നുണ്ട്. അതും സ്വാഭാവികമാണ്. അപ്പൊ ഭിക്ഷ യാചിക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് എന്ത് വരാം? അവഹേളനമൊക്കെ കേൾക്കാം. അതും സ്വാഭാവികം. എന്നാൽ കൃഷ്ണനെ പ്രതി ഈ അവഹേളനം സഹിച്ചേ പറ്റൂ. കൃഷ്ണ സേവനത്തിൽ കൃഷ്ണഭക്തൻ ഏത് അവസ്ഥയിൽ സ്വീകരിക്കണം? അപ്പൊ കൃഷ്ണന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക? എല്ലാ തരത്തിലുള്ള അവഹേളനം സഹിക്കാൻ സാധിക്കുക. അപ്പൊ ഭഗവാന് വേണ്ടിയിട്ട് ഏത് അവസ്ഥയും സ്വീകരിക്കാൻ നമ്മൾ തയ്യാറാകുക. അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഭിക്ഷ യാചിക്കുകയാണെങ്കിലും നമ്മൾ എന്ത് ചെയ്തിരിക്കണം? ഭഗവാന് വേണ്ടിയിട്ടെല്ലാം നമ്മൾ ക്ഷമിക്കുക, സഹിക്കാനായിട്ട് പഠിക്കണം. അടുത്തത് അഞ്ചാമത്തത് മഹാപ്രതീക്ഷ. ഭഗവാന്റെ ഔദാര്യം തീർച്ചയായും ലഭിക്കുമെന്നുള്ള ഉത്തമ വിശ്വാസത്തിന് ആശാബന്ധം എന്നതാണ് സംസ്കൃതത്തിൽ പറയുന്നത്. ആശാബന്ധത്തിന് പറയാണ് മഹാപ്രതീക്ഷ എന്ന് പറയുന്നത്. നമുക്ക് എന്താണ്? ഭഗവാൻ ഉണ്ടാകുമെന്നുള്ള വിശ്വാസം, ഒരു ഔദാര്യം തീർച്ചയായിട്ടും ലഭിക്കുമെന്നുള്ള വിശ്വാസത്തിനാണ് ആശാബന്ധം എന്ന് പറയുന്നത്. സംസ്കൃത വാക്കാണത്. ഭക്തിയുടെ സേവനത്തിന്റെ സാധാരണ തത്വങ്ങൾ അനുസരിക്കുന്നതിന് ഞാൻ ആവുന്നത്ര പരിശ്രമിക്കുന്നതിനാൽ ഭഗവത് ധാമത്തിലേക്ക് മടങ്ങി പോകാൻ എനിക്ക് സാധിക്കും എന്ന് നിരന്തരമായ ചിന്തയാണ് ആശാബന്ധം. നമ്മളുടെ ഭക്തിയുടെ സേവനത്തിന്റെ സാധാരണ തത്വങ്ങളെല്ലാം അനുസരിക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ ആവുന്നത്ര പരിശ്രമിച്ചുകൊണ്ട് എനിക്ക് ഭഗവാന്റെ ധാമത്തിലേക്ക് മടങ്ങി പോകാൻ സാധിക്കും എന്ന നിരന്തര ചിന്തയാണ് എന്ത്? ആശാബന്ധം എന്ന് പറയുന്നത്. രൂപഗോസ്വാമിയുടെ പ്രാർത്ഥന, എനിക്ക് കൃഷ്ണപ്രേമമില്ല, ശ്രവണം, ജപം തുടങ്ങി കൃഷ്ണപ്രേമം വികസിപ്പിക്കാനുള്ള ഹേതുക്കളുമില്ല. സദാ കൃഷ്ണന്റെ പാദകമലങ്ങൾ മനസ്സിൽ ധ്യാനിക്കുന്ന ഭക്തിയോഗം എന്നിലില്ല. ദാർശനിക ജ്ഞാനത്തിന്റെയോ ധാർമ്മിക പ്രവർത്തനങ്ങളുടെയോ കാര്യത്തിലും എനിക്ക് അവയ്ക്കൊന്നും അവസരം ഉണ്ടായിട്ടില്ല. എന്നിൽ എല്ലാറ്റിനും ഉപരി എന്റെ ജനനം നല്ല കുടുംബത്തിലല്ല താനും. അതിനാൽ അല്ലയോ ഗോപീജന, ഞാൻ അങ്ങയെ പ്രാർത്ഥിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഏതെങ്കിലും വിധത്തിൽ അങ്ങയുടെ പാദകമലങ്ങളെ പ്രാപിക്കുമാറാകണമെന്ന് മാത്രമാണ് എന്റെ ആഗ്രഹം. അത് സാധിക്കുമെന്ന പ്രത്യാശയുമുണ്ട്. ഈ പ്രത്യാശയിൽ എനിക്ക് അല്പം വേദനയുണ്ട്. കാരണം ആ സർവാതിശയായ ലക്ഷ്യം, ജീവിത ലക്ഷ്യം പ്രാപിക്കാൻ ഞാൻ അധികാരി അല്ലെന്നു ഞാൻ കരുതുന്നു. ഏതെങ്കിലും തരത്തിൽ താൻ ഭഗവത് പാതാരവിന്ദങ്ങളിൽ എത്തിച്ചേരുമെന്ന് നിരന്തരം പ്രത്യാശയുടെ തിരയെ പ്രത്യാശിക്കുക എന്നതാണ് ആശാബന്ധത്തിന്റെ ചുരുക്കം. അപ്പൊ ആശാബന്ധം എന്ന് വെച്ചാൽ നമുക്ക് വിശ്വാസം, നമ്മളെ എപ്പോഴത്തെ ഭഗവാന്റെ കാരുണ്യം, ഔദാര്യം ലഭിക്കും എന്നുള്ള ഒരു ഉത്തമ വിശ്വാസത്തിനാണ് ഇവിടെ പറയുന്നത് ആശാബന്ധം അല്ലെങ്കിൽ മഹാപ്രതീക്ഷ എന്ന് പറയുന്നത്. അപ്പൊ രൂപഗോസ്വാമി പറയുന്നത്, ഞാനൊരു ഭക്തനല്ല, എനിക്ക് കൃഷ്ണപ്രേമമില്ല, ശ്രവണ ജപം ഇതൊന്നും ഞാൻ കൃഷ്ണപ്രേമം വികസിപ്പിക്കേണ്ട കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യുന്നില്ല, ഭഗവാന്റെ പാദങ്ങളെ ധ്യാനിക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല, എനിക്ക് ഇതിനൊന്നും അവസരം ഉണ്ടായിട്ടില്ല. അപ്പൊ എല്ലാറ്റിനും ഉപരി എന്റെ ജനനം എങ്ങനെയാണ്? നല്ലൊരു കുടുംബത്തിലല്ല. അപ്പൊ അതുകൊണ്ട് പറയാണ്, അങ്ങയെ പ്രാർത്ഥിക്കുകയാണ് മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. ഏതെങ്കിലും വിധത്തില് അങ്ങയുടെ പാദകമലങ്ങളെ പ്രാപിക്കാൻ സാധിക്കണം എന്നാണ് ആരുടെ ആഗ്രഹം എന്ന് ഇവിടെ രൂപഗോസ്വാമി പറയുന്നത്.
ഈ ഇവിടെ പറയുന്നത് ആഗ്രഹം അത് സാധിക്കുമെന്ന പ്രത്യാശയുമുണ്ട്. ഈ പ്രത്യാശയിൽ എനിക്ക് അല്പം വേദനയുമുണ്ട്. കാരണം ആ സർവാതിശയായ ജീവിത ലക്ഷ്യം പ്രാപിക്കാൻ ഞാൻ അധികാരിയില്ലെന്നും ഞാൻ കരുതുന്നു. അപ്പൊ എനിക്ക് അതിനുള്ള യോഗ്യത ഇല്ലെന്നാണെന്നാണ് ആര് ചിന്തിക്കുന്നത്? രൂപഗോസ്വാമി ചിന്തിക്കുന്നത്. അങ്ങനെ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ എത്തിച്ചേരുമെന്ന് നിരന്തരം പ്രത്യാശയുടെ തിരയെ പ്രത്യാശിക്കുക എന്നതാണ് ആശാബന്ധത്തിൽ ചെയ്യണമെന്ന് ചുരുക്കം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാം? ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ എത്തിച്ചേരണമെന്ന് നിരന്തരം നമ്മൾ പ്രത്യാശയോടെ നമ്മൾ എന്ത് ചെയ്യാ? ആഗ്രഹിച്ചുകൊണ്ടേയിരിക്കുക. അതാണ് ആശാബന്ധത്തിന്റെ ചെയ്യണമെന്ന് ചുരുക്കം. ആശാബന്ധത്തിൽ ചെയ്യുന്നത്. ഇനി അഭിഷ്ട വിജയം നേടാനുള്ള ഔത്സുക്യം. ഭക്തി സേവനത്തിൽ വിജയം നേടാൻ വേണ്ടത്ര ഔത്സുക്യം കാണിക്കുമ്പോൾ ഈ ഔത്സുക്യത്തെയാണ് സമുത്ഖണ്ഡ എന്ന് പറയുന്നത്. സമുത്ഖണ്ഡ. വേദങ്ങൾ ഏറ്റവും വിലപിടിച്ച വസ്തുവായ കൃഷ്ണാവബോധം വിലയ്ക്ക് വാങ്ങണമെങ്കിൽ വിജയം നേടാനുള്ള ഉത്കണ്ഠ വളർത്തണം. വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്നതാണ് ഏറ്റവും വില പിടിച്ചതാണ് എന്ത്? കൃഷ്ണാവബോധം. അതിനെ വിലയ്ക്ക് വാങ്ങാൻ സാധിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? വിജയം നേടാനുള്ള ഉത്കണ്ഠ നമ്മൾ വളർത്തിയെടുക്കണം. വില്ലമംഗല ഠാക്കൂറുടെ കൃഷ്ണകർണാമൃതം. മഷി അണിഞ്ഞ പോലെ കറുത്ത പുരികങ്ങൾ വിടർന്ന താമര ഇതൾ പോലുള്ള കണ്ണുകൾ, ഭക്തരുടെ നേരെ കരുണാമൃതം പൊഴിയുന്ന കണ്ണുകൾ എന്നിവയോട് കൂടിയ പ്രപഞ്ചത്തെ മുഴുവൻ സ്വീകരിക്കുന്ന വൃന്ദാവനത്തിലെ ആ കോമള ബാലനെ കാണാൻ ഞാൻ ഉത്കണ്ഠയോടെ കാത്തിരിക്കുകയാണ്. സദാ ആർദ്രമാണ് ആ കണ്ണുകൾ. ആ ചുണ്ടുകൾക്കും താമ്രവർണ്ണം വെച്ചാൽ രക്തവർണ്ണം അല്ലെ? ഏതാണ് താമ്രവർണ്ണം? ചുണ്ടുകൾക്ക് താമ്രവർണ്ണമാണ്. ആ ചുണ്ടുകളിൽ നിന്നുണ്ടാകുന്ന നാദകമ്പനങ്ങൾ ആളുകളെ മതയാനയേക്കാൾ മറ്റരാക്കുന്നു. അവനെ വൃന്ദാവനത്തിൽ കാണാൻ ഞാൻ ഏറെ കൊതിക്കുന്നു. അഭിഷ്ട വിജയം സമുത്ഖണ്ഡ. മത്തരാക്കുന്നൊക്കെ മത്തരാക്കുന്നു അല്ലെ? ഓക്കെ, അതാണ് മത്തരാക്കുന്നു. അവനെ വൃന്ദാവനത്തിൽ കാണാൻ ഏറെ കൊതിക്കുന്നു. അപ്പൊ ഇവിടെ പറയുന്നത് അഭിഷ്ട വിജയം നേടാനുള്ള ഔത്സുക്യം. അപ്പൊ ഭക്തി സമുത്ഖണ്ഡ എന്നാണ് ഇവിടെ നമ്മൾ ബുക്കിൽ കണ്ട പേര്. ഇപ്പൊ ഇവിടെ വേറെ അഭിഷ്ട വിജയം എന്ന് പറഞ്ഞത് ഭക്തി സേവനത്തിൽ. അപ്പൊ വില്ലമംഗല ഠാക്കൂറിന്റെ കൃഷ്ണ കർണാമൃതത്തിൽ പറഞ്ഞത് മഷി അണിഞ്ഞ പോലെ കറുത്ത പുരികങ്ങളും വിടർന്ന താമരയിതൾ പോലുള്ള കണ്ണുകള്, ഭക്തരുടെ നേരെ കാരുണ്യാമൃതം ചൊല്ലുന്ന കണ്ണുകള്, ഇവയോട് കൂടിയ പ്രപഞ്ചത്തെ മുഴുവൻ വശീകരിക്കുന്ന ആ വൃന്ദാവനത്തിലെ കോമള ബാലനെ കാണാൻ ഉത്കണ്ഠയോടുകൂടി കാത്തിരിക്കുകയാണ്. സദാ ആർദ്രമാണ് ആ കണ്ണുകൾ. ചുണ്ടുകൾക്കാണെങ്കിലോ താമ്രവർണ്ണങ്ങളാണ് ചുണ്ടുകള്. ആ ചുണ്ടുകളിൽ നിന്നുണ്ടാകുന്ന നാദകമ്പനങ്ങൾ ആളുകളെ മതയാനയേക്കാൾ മത്തരാക്കാണെന്ത്? ഭഗവാന്റെ ചുണ്ടുകളിൽ നിന്നുണ്ടാകുന്ന നാദകമ്പനങ്ങൾ. അങ്ങനെ ഭഗവാനെ വൃന്ദാവനത്തിൽ കാണാൻ ഞാൻ ഏറെ കൊതിക്കുന്നു. അപ്പൊ ഭഗവാനെ വൃന്ദാവനത്തിൽ കാണാനായിട്ട് അപ്പൊ നമ്മുടെ അഭിഷ്ട വിജയങ്ങൾ നേടാനുള്ള ആഗ്രഹം, അതാണ് സമുത്ഖണ്ഡ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തത് തിരുനാമങ്ങൾ ഉരുവിടാനുള്ള അഭിനിവേശം. കൃഷ്ണ കർണാമൃതം. രാധാറാണിയുടെ കൂട്ടുകാരിൽ ഒരാൾ പറയുന്നു, ഭഗവാൻ ഗോവിന്ദൻ ഋഷഭാനു മകളായ കൊച്ചു പെണ്ണ് കണ്ണീർ പൊഴിച്ചുകൊണ്ട് ഉത്കണ്ഠയോടെ അങ്ങയുടെ തിരുനാമം ഉരുവിടുകയാണ്, കൃഷ്ണ കൃഷ്ണ. അപ്പൊ ഇവിടെ പറയുന്നത് ഭഗവാൻ ഗോവിന്ദ വൃഷഭാനുവിന്റെ മകളാണ് ആര്? രാധാറാണി. ആ കൊച്ചു പെണ്ണ് കണ്ണീര് പൊഴിച്ചുകൊണ്ട് ഉത്കണ്ഠയോടുകൂടി ഭഗവാന്റെ തിരുനാമം ഉരുവിട്ടുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെ? കൃഷ്ണ കൃഷ്ണ എന്ന് ഉരുവിട്ടുകൊണ്ടിരിക്കുകയാണ്. എട്ടാമത്തത് ഭഗവാന്റെ സർവാതിശയായ ഗുണങ്ങളെ വർണ്ണിക്കാനുള്ള ഉത്കണ്ഠ. കൃഷ്ണ കർണാമൃതത്തിൽ പറഞ്ഞ എല്ലാ സുഖസങ്കല്പങ്ങൾക്കും ഉപരിയാണ് സുഖം തരുന്ന കുസൃതികളിൽ വെച്ച് കുസൃതിയായ കൃഷ്ണന് വേണ്ടിയിട്ട് ഞാൻ എന്താണ് ചെയ്യേണ്ടത്? കൃഷ്ണന്റെ കമനീയമായ കർമ്മങ്ങളെ കുറിച്ചുള്ള ചിന്ത പോലും എന്റെ ഹൃദയത്തെ ആകർഷിക്കുന്നു. എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ എന്താണ് ഞാൻ ചെയ്യേണ്ടത്? ഭഗവാന് വേണ്ടിയിട്ട് എന്താണ് ഞാൻ ചെയ്യേണ്ടത്? കൃഷ്ണന്റെ കർമ്മങ്ങളെ കുറിച്ച് ചിന്ത പോലും എന്റെ ഹൃദയത്തെ ആകർഷിക്കുന്നു. ഞാൻ എന്ത് ചെയ്യണം എന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ എന്നുള്ളതാണ് ഭഗവാന്റെ സർവാതിശയായ ഗുണങ്ങളെ വർണ്ണിക്കാനുള്ള ഉത്കണ്ഠ ഇതിൽ പറയുന്നത്. അടുത്തത് കൃഷ്ണന്റെ ലീലാവിലാസങ്ങൾ ഉള്ളിടത്ത് വസിക്കാനുള്ള ആഗ്രഹം. രൂപഗോസ്വാമി പദ്യാവലിയിൽ വൃന്ദാവനത്തെ കുറിച്ച് ഇങ്ങനെ പറയുന്നു. ഇവിടെയാണ് നന്ദപുത്രൻ തന്റെ പിതാവും ഇടയന്മാരുടെ രാജാവുമായ നന്ദനുമൊത്ത് വസിക്കുന്നത്. ഇവിടെ വെച്ചാണ്
ഭഗവാൻ കൃഷ്ണൻ ശകടാസുരനെ നിഗ്രഹിച്ചത്, നമ്മുടെ ഭൗതിക അസത്തിന്റെ കെട്ട് പൊട്ടിക്കാൻ കഴിവുള്ള ദാമോദരനെ യശോദ കെട്ടിയിട്ടതും ഇവിടെ വെച്ചിട്ടാണ്. അപ്പൊ അങ്ങനത്തെ ഭഗവാന്റെ ലീലകളൊക്കെ നടന്ന സ്ഥലങ്ങളിൽ താമസിക്കാനുള്ള, വസിക്കാനുള്ള ആകർഷണം, അതാണ് ഈ 9 പോയിന്റ് പറഞ്ഞത്. അനുകരണാത്മകമായിട്ടുള്ള ആസക്തി. ഇനി അടുത്തത് അനുകരണാത്മകമായിട്ടുള്ള ആസക്തി. അതില് 2 തരത്തിൽ പറയാം. ഒന്ന് ഛായ രൂപത്തിൽ, ഛായ എന്ന് വെച്ചാൽ എന്താണ്? നിഴല്. രണ്ടാമത്തത് പര, പര എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രതിബിംബം, അതാണ് പര എന്ന് പറഞ്ഞാല്. ഒന്ന് ഛായ രൂപത്തിലുള്ള ആസക്തിയും ഒന്ന് പരാരൂപത്തിലുള്ളത്. പരാരൂപത്തിലുള്ള ആസക്തി. പര എന്ന് വെച്ചാൽ പ്രതിബിംബം, ഛായ രൂപത്തിലുള്ളത് വെച്ചാൽ നിഴല്. ഭക്തി സേവനത്തിന്റെ അനുകരണാത്മകമായ ആസക്തിയെ 2ആയിട്ട് തരംതിരിക്കാം. ഒന്ന് ഛായ രൂപത്തിലുള്ള ആസക്തി, രണ്ടാമത്തത് പരമായിട്ടുള്ളത് പറയാം, അതീന്ദ്രിയമായിട്ടുള്ളത്. ഭക്തി സേവനത്തിന്റെ നിയാമക തത്വങ്ങളൊന്നും പാലിക്കാതെ ആധ്യാത്മിക ഗുരുവിന്റെ ഉപദേശം കൂടാതെയോ ഇത്തരം അനുകരണാത്മകമായി പ്രകടിപ്പിച്ചാൽ, അനുകരണാത്മകമായിട്ടുള്ള ആസക്തി പ്രകടിപ്പിച്ചാൽ അതിനെയാണ് ഛായ രൂപകം എന്ന് പറയുന്നത്. അപ്പൊ ഭക്തിയുഗ സേവനത്തിന്റെ നിയാമക തത്വങ്ങളൊന്നും പാലിക്കാതെ ഗുരുവിന്റെ ഉപദേശം കൂടാതെ ഇത്തരം അനുകരണാത്മക ആസക്തി പ്രകടിപ്പിച്ചാൽ അതെന്താണ്? ഛായ രൂപത്തിലുള്ളതാണത്. അത് ഛായരൂപത്തിലുള്ള ആസക്തിയാണ്. ഇത്തരം ഛായരൂപകമായ ആസക്തിയുടെ ഫലമായിട്ട് ഭൗതികമായിട്ടുള്ള വേദനകളെല്ലാം തിരോദ്ഭവിച്ചതായി അയാൾക്ക് തോന്നാമെങ്കിലും അതിനെ പരാരൂപത്തിലുള്ള ആസക്തി പരാരൂപത്തിലുള്ള ആസക്തി എന്ന് പറയും. ഇത്തരം ഛായരൂപത്തിലുള്ള ആസക്തിയുടെ ഫലമായിട്ട് തന്റെ വേദനകളെല്ലാം തിരോഭവിച്ചു എന്ന് തോന്നുമെങ്കിൽ, ഇത്തരത്തിലുള്ള നമുക്ക് ആസക്തി, ഛായരൂപകമായ ആസക്തിയുടെ ഫലമായിട്ട് ഭൗതികമായിട്ടുള്ള വേദനകളൊക്കെ തിരോഭവിച്ചതായിട്ട് നമുക്ക് തോന്നുകയാണെങ്കിൽ അതിനെ നമുക്ക് എന്ത് പറയാം? പരാരൂപത്തിലുള്ള ആസക്തി എന്ന് പറയാം. ഭൗതികമായിട്ടുള്ള വേദനകളെല്ലാം തോന്നിയത് നമുക്ക് തോന്നുന്നെങ്കിൽ, മാറി എന്ന് തോന്നുന്നെങ്കിൽ നമുക്കതിനെ പരാരൂപത്തിലുള്ള ആസക്തി എന്ന് പറയാനായിട്ട് സാധിക്കും. ഉത്തമ ഭക്തന്മാരുടെ സമ്പർക്കം മൂലമോ മഥുര, വൃന്ദാവനം തുടങ്ങിയ പുണ്യഭൂമികളുടെ സന്ദർശനത്തിൽ നിന്നോ ഈ പറഞ്ഞ 2 വിഭാഗം ആസക്തി ഉണ്ടായെന്ന് വരാം. ഇങ്ങനെ ഒരു സാധാരണ മനുഷ്യനിൽ കൃഷ്ണോന്മുഖമായിട്ടുള്ള ഇത്തരം ആസക്തി വളരുകയും ഭാഗ്യവശാൽ ഭക്തന്മാരുടെ സാന്നിധ്യത്തിൽ ഭക്തിയുത സേവനം നടത്തുകയും ചെയ്താൽ അയാൾക്ക് ഭക്തിയുത സേവനത്തിന്റെ വിധാനത്തിലേക്ക് ഉയരാൻ സാധിക്കും. ഉത്തമ ഭക്തന്മാരുടെ സമ്പർക്കം മൂലം മധുര, വൃന്ദാവനം തുടങ്ങിയ പുണ്യഭൂമികളുടെ സന്ദർശനത്തിൽ നിന്ന് ഈ പറഞ്ഞ 2 വിഭാഗത്തിലുള്ള ആസക്തി നമുക്ക് ഉണ്ടായെന്ന് വരാം. അങ്ങനെ ഒരു സാധാരണ മനുഷ്യനിൽ കൃഷ്ണോന്മത്തമായിട്ടുള്ള ഇത്തരം ആസക്തി വളരെ ഭാഗ്യവശാൽ ഭക്തന്മാരുടെ സാന്നിധ്യത്തിൽ ഭക്തിയുടെ സേവനം നടത്താനും സാധിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി എന്ത് വരും? ഭക്തിയുടെ സേവനത്തിന്റെ വിധാനത്തിലേക്ക് ഉയരാൻ ആ വ്യക്തിക്ക് സാധിക്കും. ഉത്തമ ഭക്തന്മാരുടെ അനുഗ്രഹം വേണ്ടുവോളം ഇല്ലാതെ കൃഷ്ണോന്മുഖമായിട്ടുള്ള ഇത്തരം ആസക്തി ഒരാളിൽ ആവാഹിക്കാനാവില്ല. അപ്പൊ ഭക്തന്മാരുടെ കാരുണ്യം ഇല്ലാതെ ഈ ഒരു ആസക്തി ആരും ഉണ്ടാവില്ല, ഭഗവാനിലോട്ട് ഒരു വ്യക്തിയിലേക്ക് ആവാഹിക്കാനായിട്ട് സാധിക്കില്ല. ഉത്തമ ഭക്തന്മാരുടെ സമ്പർക്കത്തിന്റെ ഫലമായി ആസക്തി ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ തന്നെ ഉത്തമ ഭക്തന്മാരുടെ അപരാധം പ്രവർത്തിച്ചാൽ അത് കെട്ടുപോവുകയും ചെയ്യും. അപ്പൊ അപരാധം, അതായത് ഇവിടെ ഉത്തമ ഭക്തന്മാരുടെ സമ്പർക്കം മൂലം നമുക്ക് എന്തുണ്ടാക്കാം? ഭഗവാനോടുള്ള ആസക്തി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നേരെ മറിച്ച് ഉത്തമ ഭക്തന്മാരുമായിട്ട് എന്തെങ്കിലും അപരാധം പ്രവർത്തിച്ചു കഴിഞ്ഞാലോ അത് അങ്ങനെ തന്നെ ഇല്ലാതാകുകയും ചെയ്യും, ആസക്തി ഇല്ലാതാകും. ഗുരുസേവ. ശിഷ്യനും ആധ്യാത്മിക ഗുരുവും തമ്മിൽ വേർപെടുത്തപ്പെടുന്നില്ല. ശിഷ്യൻ ആധ്യാത്മിക ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ കർശനമായി പിന്തുടരുന്നിടത്തോളം ആധ്യാത്മിക ഗുരു അവനുമായുള്ള ചങ്ങാത്തം കൈവിടാതെ കാത്തു സൂക്ഷിക്കും. ഇതിനെയാണ് വാണി അല്ലെങ്കിൽ സഹവാസം, വാക്ക് എന്നൊക്കെ പറയുന്നത്. ശാരീരിക സാന്നിധ്യത്തെ വപു എന്ന് വിളിക്കുന്നു. ശിഷ്യൻ ആധ്യാത്മിക ഗുരുവിന്റെ ശാരീരിക സാന്നിധ്യം ഉണ്ടായിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ശരീരത്തെയും ആധ്യാത്മിക ഗുരുവിന്റെ ശാരീരിക അസ്തിത്വം ഇല്ലാതാകുമ്പോൾ അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങളെയും സേവിക്കണം. അപ്പൊ നമ്മള് ഒന്നുകിൽ ഗുരുവിന്റെ, നമ്മൾ പറഞ്ഞു ഗുരു എന്ന് പറയുന്നത് ഭഗവാന്റെ പ്രതിനിധിയാണ്. ആധ്യാത്മിക ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ നമ്മൾ കർക്കശമായിട്ടും പാലിച്ചിരിക്കേണ്ടതാണ്. അപ്പൊ ഗുരുവിന്റെ 2 തരത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഗുരുവിന്റെ സേവ ചെയ്യാൻ സാധിക്കും. ഒന്ന് വപു സേവ, ശരീര സാന്നിധ്യത്തെയാണ് വപു എന്ന് പറയുന്നത്. വപു പിന്നെ വന്നിട്ട് അപ്പൊ നമുക്ക് 2 തരത്തിൽ സേവ ചെയ്യാം. ഒന്ന് വപു സേവ, ഒന്ന് വാണി സേവ. ആ ഗുരുവിന്റെ ശാരീരിക സാന്നിധ്യം ഉണ്ടായിരിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാം? വപു സേവ ചെയ്യാം. അതല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? വാണി സേവ ചെയ്യണം. ഗുരു ഇല്ലെങ്കിൽ നമുക്ക് അസ്തിത്വം ഇല്ലാതാകുമ്പോൾ, ആ ശാരീരിക അസ്തിത്വം ഇല്ലാതാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാൻ ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കുക. അപ്പൊ അതാണ് വാണി സേവ ചെയ്യാന്ന് പറഞ്ഞാല്.
ഭാവഭക്തി സ്ഥാനത്തുള്ള വ്യക്തിക്ക് തെറ്റ് പറ്റുണ്ടെങ്കിൽ, ഇപ്പൊ ഭാവഭക്തി സ്ഥാനത്ത് എത്തിക്കഴിഞ്ഞാൽ ആ ഭക്തന് ഒരിക്കലും പിന്നെ എന്ത് സംഭവിക്കില്ല, തെറ്റ് പറ്റില്ല. അങ്ങനെ തെറ്റുകൾ ഉണ്ടെങ്കിൽ അത് ഗുരുതരമാണോ, അതങ്ങനെ എങ്ങനെ കാണണം എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പൊ ഗുരുതരമാണോ? അല്ല. അതെങ്ങനെയാണ് കാണേണ്ടത്? തെറ്റുകള് അവഗണിക്കുക, അല്ലെങ്കിൽ അവന്റെ ഭക്തിയുടെ ശക്തിയാൽ വളരെ വേഗം പരിപൂർണനാകാനായിട്ട് സാധിക്കും. നമുക്ക് തെറ്റ് മനസ്സിലായി കഴിഞ്ഞാൽ നമ്മളത് അവഗണിക്കുക. വീണ്ടും നമ്മൾ എന്ത് ചെയ്യുക? നന്നായിട്ട് ഭക്തി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ തെറ്റുകൾ സ്വാഭാവികമായിട്ടും ഇല്ലാതാക്കാനായിട്ട് സാധിക്കും. നൃസിംഹപുരാണത്തിൽ പറയുന്നത് പൂർണ്ണചന്ദ്രനില് വസൂരിക്ക് കുത്തുണ്ട്. പൂർണ്ണചന്ദ്രനില് വസൂരി കുത്തുകൾ ഉണ്ടാകുന്ന പാടുകൾ ഒരിക്കലും ചന്ദ്രപ്രകാശത്തെ തടയുന്നില്ല. ചന്ദ്രന്റെ പൂർണ്ണചന്ദ്രനിൽ ഉണ്ടാവും വളരെ പ്രകാശമാണ്. അതിന്റെ ചുറ്റും ഈ വസൂരികളുടെ പാടുകൾ ഉണ്ടെങ്കിൽ അതൊരിക്കലും നമ്മൾ എന്തിനെ തടസ്സാക്കുന്നില്ല? ചന്ദ്രപ്രകാശത്തെ തടസ്സമാക്കുന്നില്ല. അപ്പി ചേത്സുദുരാചാരോ, ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട് അതിനായിട്ട് ബന്ധപ്പെട്ട ശ്ലോകം. അപ്പി ചേത്സുദുരാചാരോ ഭജതേ മാമൻ യന്യഭാഗ് സാധുരേവസ്യ മന്തവ്യ സമ്യക് വ്യവസിതോ ഹി സഹ. ഒരാൾ അത്യന്തം ഹീനമായിട്ടൊരു പ്രവൃത്തി ചെയ്താൽ പോലും ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം അയാളെ സാധുവായിട്ട് കരുതണം. കാരണം തന്റെ ദൃഢവിശ്വാസത്തിൽ അയാൾ ശരിയായി വർത്തിക്കുന്നു. അപ്പൊ അത്യന്തം ഹീനമായിട്ടുള്ള പ്രവൃത്തി ചെയ്താൽ പോലും അയാളെ നമ്മൾ ആരായിട്ട് കാണണം? സാധുവായിട്ട് കാണണം എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव भक्तवृंद की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताई गौर प्रमानंदे। हरि हरि बोल। हरे कृष्णा।